ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് ആർട്ട് വിത്ത് ഉണ്ണീശരത്ത് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് 52001943 കോമ്പിനേഷനിൽ വരുന്ന ട്രാൻസിസ്റ്റർ ബേസ്ഡ് 5 ചാനൽ ആംപ്ലിഫയർ ബോർഡാണ്. വീഡിയോയ്ക്ക് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവുചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. ഇതാണ് ആ ബോർഡ് 52001943. അതിൽ യൂസ് ചെയ്തിട്ടുള്ള ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത് 2SA1943, 2SC5200 തോഷിബ ഒറിജിനൽ തോഷിബ ട്രാൻസിസ്റ്ററുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ലൂമി വേവ് നമുക്ക് കാണാം. ലൂമി വേവ് എന്ന കമ്പനിയുടെ ഒരു ബോർഡാണത്. നല്ല ഹൈ ക്വാളിറ്റി. ഇവരുടെ ഒരു പ്രത്യേകത, ഈ ലൂമി വേവിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാവും. നല്ല ഹൈ ക്വാളിറ്റി PCBയിലായിരിക്കും ഇവരുടെ മിക്ക ബോർഡുകളും വരാറുള്ളത്. ക്വാളിറ്റി PCB മാത്രമല്ല, അവർ കമ്പോണൻസ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള കമ്പോണൻസുകളായാലും എല്ലാം തന്നെ നല്ല ഹൈ ക്വാളിറ്റി കമ്പോണൻസുകളായിരിക്കും ഇവരുടെ ബോർഡിലൊക്കെ നമുക്ക് കിട്ടുക. അതിനനുസരിച്ച് അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ റേറ്റിലും ആ വേരിയേഷൻ ഉണ്ടാവും. നമുക്ക് മാർക്കറ്റിലൊക്കെ മറ്റ് ബോർഡുകളെ അപേക്ഷിച്ച് ഇപ്പോൾ ഈ കോമ്പിനേഷനിൽ നമുക്ക് ശക്തി അതുമാതിരി അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ലൂമിവേവിൻ്റെ എംബ്ലം ശക്തി അതുമാതിരി മറ്റ് ബോർഡുകളൊക്കെ നമുക്ക് ഈ കോമ്പിനേഷനിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അവരുടെ റേറ്റ് കൂടുതലായിരിക്കും. ഇതാണ് അവരുടെ റേറ്റഡ് 150 വാട്ടാണ് പെർ ചാനൽ അവർ പറയുന്നത്. പെർ ചാനൽ 150 വാട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ബോർഡും കൂടിയാണത്. നേരത്തെ പറഞ്ഞ തന്നെ ഒരു റേറ്റ് കൂടുതലാണ് ഇവരുടെ ബോർഡുകൾക്ക്. എന്നാൽ അതിനുള്ള ക്വാളിറ്റിയും അതിനുള്ളതും ഉണ്ട് അവരിൽ. ഇവരുടെ ബോർഡുകളിലെല്ലാം തന്നെ നല്ല ഹൈ ക്വാളിറ്റി ബോർഡുകളായിരിക്കും ഉണ്ടാവുക. നല്ല PCB, ഒരു ഗ്രീൻ PCB. നമുക്ക് ആ PCB കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ക്വാളിറ്റി. നല്ല PCB ആണ്. അതിൽ കമ്പോണൻസുകളായാലും നല്ല വൃത്തിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഒരു 10 ട്രാൻസിസ്റ്ററുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു 1943 5200 കോമ്പിനേഷൻ 10 ട്രാൻസിസ്റ്ററുകളാണ് അങ്ങനെ വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇതാണ് പവർ സെക്ഷൻ കൊടുക്കേണ്ടത്. DC ആണ് കൊടുക്കേണ്ടത്. 35 വോൾട്ട് പ്ലസ് മൈനസ് ഗ്രൗണ്ട് ഡ്യുവൽ സപ്ലൈ. നല്ലൊരു ആംബിയർ, ഒരു 5 ആംബിയറിന് മേലെ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പിന്നെ വരുന്നത് നമുക്ക് നോർമൽ തന്നെ ഇൻപുട്ട് സെക്ഷൻ. നമുക്ക് അതിൽ തന്നെ ബോർഡിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് അവർ ഗ്രൗണ്ട് ഇന്ന്. ഇതിൻ്റെ ഒരു പ്രത്യേകത, 5 ഇൻപുട്ടുകളാണ് നമുക്കുള്ളത്. ഈ ബോർഡുകളുടെ ഒരു പ്രത്യേകത, ഈ ലൂമിവേൻ്റെ ബോർഡുകളുടെ പ്രത്യേകത എല്ലാം തന്നെ കറക്റ്റായിട്ട് ബോർഡിൽ തന്നെ നല്ല രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് കണക്ഷനൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു. മറ്റ് ബോർഡുകളുണ്ടെങ്കിലും തന്നെ ഇവരെല്ലാം നല്ല രീതിയിൽ തന്നെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കത് കൊടുക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഇൻപുട്ടായാലും ഔട്ട്പുട്ടായാലും കൊടുക്കാം. പിന്നെ വരുന്നത് നമുക്ക് ഔട്ട്പുട്ട് സെക്ഷനാണ് വരുന്നത്. നമുക്കിവിടെ കാണാം സ്പീക്കർ പ്ലസ് മൈനസ് അങ്ങനെയാണ് വരുന്നത്. സ്പീക്കർ പ്ലസ് മൈനസ് അങ്ങനെ 5 ഔട്ട്പുട്ടുകളാണ്. സ്പീക്കർ പ്ലസ് മൈനസ് 5 ഔട്ട്പുട്ടുകൾ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നതാണ്. ഇതാണ് 5 ഔട്ട്പുട്ട് എടുക്കേണ്ട ഏരിയകൾ. സാധാരണ കണക്ഷന്മാർ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. പവർ സെക്ഷൻ, ഇൻപുട്ട്, ഔട്ട്പുട്ട്. ഇതിൽ നല്ലൊരു ഹീറ്റ് സിങ്ക്. ഇതിൽ വേണ്ടത് നമുക്ക് ഹീറ്റ് സിങ്ക് നേരത്തെ പറയും. നല്ലൊരു ഹീറ്റ് സിങ്ക്. കാരണം ഈ 52001943 മറ്റേ 249 240 മാതിരി ഒന്നും ഹീറ്റ് ആവില്ല. എന്നാലും നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന നല്ലൊരു ഹീറ്റ് സിങ്കും അതുമാതിരി നല്ലൊരു പവർ സെക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന ഒരു ബോർഡും കൂടിയാണ്. നേരത്തെ ബോർഡിൽ തന്നെ മെൻഷൻ ചെയ്തവർ 150 വാട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക് യു.